ആര് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കും? യേശു പറയുന്നതോ മുഹമ്മദ് ഈസ പറയുന്നതോ? ആര് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കും? യേശു പറയുന്നതോ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നതോ? ആര് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കും? യേശു പറയുന്നതോ MM അക്ബർ പറയുന്നതോ? ആര് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കും? യേശു പറയുന്നതോ സക്കീർ നായക് പറയുന്നതോ? യേശു ക്രിസ്തു ദൈവമല്ലെന്ന് പറയുവാൻ നിങ്ങൾക്ക് അധികാരം തന്നത് ആര്? യേശു ക്രിസ്തു ദൈവമല്ലെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? യേശു ക്രിസ്തു ദൈവമല്ലെന്ന് പറയുവാൻ നിങ്ങളെ ചുമതലപ്പെടുത്തിയത് ആര്?
സത്യക്രിസ്ത്യാനികളെ വഴിതെറ്റിക്കുവാൻ, വഞ്ചിക്കുവാൻ സാത്താൻ ഉപയോഗിക്കുന്നവർ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശവുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന മുസ്ലിം മതത്തിലെ മതപണ്ഡിതന്മാരുടെ കുറിച്ച് സംസാരിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പരാമർശിച്ചുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന, സത്യക്രിസ്ത്യാനികളെ വഴിതെറ്റിക്കുന്ന, യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന, വഞ്ചിക്കുന്ന ചില മതപണ്ഡിതന്മാരെ കുറിച്ചുള്ള അഭിപ്രായം പറയുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവർ പറയുന്ന വാദം യേശു ക്രിസ്തു ദൈവമല്ല എന്നൊക്കെയാണ്. ഇവരുടെ വാദം യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറഞ്ഞാണ് ക്രിസ്ത്യാനികളെയും സത്യവിശ്വാസികളെയും യേശു ക്രിസ്തുവിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും വഴിതെറ്റിക്കുവാനും വഞ്ചിക്കുവാനും വേണ്ടി സാത്താൻ ഇവരിലൂടെ പ്രവർത്തിച്ചു വരികയാണ്. ലോകാവസാന നാളുകളിൽ മനുഷ്യരെ വഞ്ചിക്കുവാനും വഴിതെറ്റിക്കുവാനുമായി നിറയെ മതപണ്ഡിതന്മാരും മനുഷ്യരും കള്ളപ്രവാചകന്മാരും കള്ളബോധകരും പുറപ്പെട്ടു വരും എന്ന് യേശു ക്രിസ്തു പറഞ്ഞു വെച്ച് പോയ കാര്യങ്ങൾ സത്യമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത്. ലോകാവസാന നാളുകളിൽ ഇങ്ങനെയുള്ള ആളുകൾ എഴുന്നേറ്റ് സത്യവിശ്വാസികളെ പോലും വഴിതെറ്റിക്കും എന്ന് യേശു ക്രിസ്തു മുൻകൂട്ടിയെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവചിച്ച് വിട്ട് പോയി. അത് ഇന്ന് സത്യമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വിശ്വാസികളും സത്യക്രിസ്ത്യാനികളും കൂടി തെരഞ്ഞെടുക്കപ്പെട്ടവരെ കൂടെ ഇവർ വഞ്ചിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യും. യേശു ദൈവമല്ല എന്നൊക്കെയാണ് ഇവരുടെ വാദം. യേശു ക്രിസ്തു പറഞ്ഞു, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞ വാക്കുകൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു ബൈബിളിൽ. അതെന്താണെന്ന് നോക്കാം. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു എന്ന്. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. യേശു ക്രിസ്തു പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ ആരും സ്വർഗത്തിൽ എത്തുന്നില്ല, പിതാവിൻ്റെ പക്കൽ എത്തുന്നില്ല എന്ന്. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴി യേശു ക്രിസ്തുവാണെന്ന് യേശു അവകാശപ്പെട്ടു കഴിഞ്ഞു. യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിയുന്ന മനുഷ്യർ ആരിലൂടെയാണ് സ്വർഗത്തിലെത്തുക എന്നതാണ് എൻ്റെ ചോദ്യം. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കാതെ, യേശു ക്രിസ്തുവിനെ ആശ്രയിക്കാതെ, യേശു ക്രിസ്തു മാർഗമല്ലാതെ എങ്ങനെ ഈ മനുഷ്യർ സ്വർഗത്തിലേക്ക് എത്തും എന്നതാണ് എൻ്റെ ചോദ്യം. ഈ യേശു ക്രിസ്തുവിനെ വിമർശിച്ചുകൊണ്ട് തിരിയുന്ന ഈ മനുഷ്യർ യാര് മൂലം സ്വർഗത്തിൽ ചെല്ലും? എങ്ങനെയാണ് സ്വർഗത്തിൽ ഇവർ പോവുക? ആരാണ് ഇവർക്ക് വഴി? ഇവരുടെ വഴി ഏതാണ്? ഏത് വഴിയിലൂടെയാണ് ഇവർ സ്വർഗത്തിൽ പ്രവേശിക്കുക? യേശു ക്രിസ്തു പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. എന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള മറ്റെല്ലാ മതങ്ങളും ദൈവങ്ങളും നുണയും കള്ളവും വഞ്ചനയുമാണെന്നാണ് അതിൻ്റെ അർത്ഥം. വേറെ ആരാണ് ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ടുള്ളത്? ഭൂമിയിൽ ഒരു മനുഷ്യനും ഒരു ദൈവവും ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ടില്ല. ആകയാൽ യേശുവിനെ വിശ്വസിക്കാത്ത ഈ മതപണ്ഡിതർ എങ്ങനെ
സ്വർഗത്തിൽ എത്തും? എങ്ങനെ സ്വർഗത്തിൽ ഇവർ പോകും എന്നതാണ് എൻ്റെ ചോദ്യം. ആര് മൂലം, ആര് വഴിയായി സ്വർഗത്തിലേക്ക് ഇവർ കയറും? മറുപടിയും യേശു പറഞ്ഞു. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ യേശു പറഞ്ഞ കാര്യം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. യേശു പറഞ്ഞു, ഞാൻ വാതിൽ ആകുന്നു, ഞാനാകുന്നു വാതിൽ. എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവർ അകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. ഞാനാകുന്നു വാതിൽ എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. സ്വർഗത്തിലേക്കുള്ള വാതിൽ ഞാനാകുന്നു. വേറൊരു വാതിലൂടെയും നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈ മതപണ്ഡിതരൊക്കെ ഏത് വാതിലൂടെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക? ഏതാണ് അവരുടെ വാതിൽ? ഏത് ദൈവമാണ് ഈ ലോകത്തിലെ ഞാനാകുന്നു വാതിലെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ടുള്ളത്? ഏത് ദൈവമാണ്, ഏത് മനുഷ്യനാണ് ഞാനാണ് വാതിലെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ടുള്ള മനുഷ്യനാരാണ്? ഈ മതപണ്ഡിതന്മാർ പറയാൻ പറ്റുമോ ഞാനാണ് വാതിലെന്ന് പറയാൻ പറ്റുമോ? ഏത് ദൈവത്തിലൂടെയാണ് ഇവർ സ്വർഗത്തിൽ കയറുക? മറുപടി യേശു പറഞ്ഞു. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ 12-ാമത്തെ വാക്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു യേശു പറഞ്ഞ കാര്യം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും. യേശു മറുപടിയും പറഞ്ഞു, ഞാനാകുന്നു ഈ ലോകത്തിൻ്റെ വെളിച്ചമെന്ന്. ഈ ഭൂമിയിൽ ആരാണ് ഞാനാണ് ലോകത്തിൻ്റെ വെളിച്ചമെന്ന് അവകാശപ്പെട്ടിട്ടുള്ളത്? ഏത് ദൈവമാണ് ഞാനാകുന്നു ലോകത്തിൻ്റെ വെളിച്ചമെന്ന് അവകാശപ്പെട്ടിട്ടുള്ളത്? ആരാണ്? ഏത് ദൈവമാണ്? പറയുക. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, വെളിച്ചത്തിൽ നടന്ന് അവൻ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും, അവന് ജീവനുണ്ടാകും എന്നാണ് യേശു ക്രിസ്തു പറയുന്നത്. എന്നിൽ വിശ്വസിക്കുന്നവൻ, എന്നെ വിശ്വസിച്ചുകൊണ്ട് എന്നിൽ നടക്കുന്നവൻ, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കുകയില്ല. യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കുകയില്ല, അവൻ വെളിച്ചമുള്ളവനാകും, ജീവന്റെ വെളിച്ചമുള്ളവനാകും. എന്ന് വെച്ചാൽ അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കും എന്നതാണ് അതിൻ്റെ അർത്ഥം. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനും യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനും മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കും എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞതിൻ്റെ വാക്ക് അർത്ഥം. നിങ്ങൾ എങ്ങനെയാണ് ജീവനിലേക്ക് പ്രവേശിക്കുക? നിങ്ങൾ എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ അനുഗമിക്കാതെ, യേശു ക്രിസ്തു വഴിയായി കാണാതെ നിങ്ങൾ എങ്ങനെയാണ് സ്വർഗത്തിൽ കയറുക? ഈ മതപണ്ഡിതന്മാർ ഉത്തരം പറയട്ടെ. യേശു ക്രിസ്തുവാണ് സ്വർഗത്തിലേക്കുള്ള വാതിലെന്ന് പറഞ്ഞു. യേശു ക്രിസ്തു അല്ലാതെ, യേശു ക്രിസ്തുവിനെ അനുഗമിക്കാതെ നിങ്ങളെങ്ങനെ സ്വർഗത്തിൽ കയറും? നിങ്ങൾക്ക് ഏതാണ് വാതിൽ? ഏത് ദൈവമാണ് ഞാനാകുന്നു വാതിലെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏത് ദൈവമാണ് ഞാനാകുന്നു വെളിച്ചമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏത് ദൈവമാണ് ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞിട്ടുള്ളത്? ഏത് വഴിയിലൂടെയാണ് ഈ ജനങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക? മറുപടി യേശു പറയുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 30-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. ഞാനും പിതാവും ഒന്നാകുന്നു. രണ്ടുപേരും ഒരാളാണ്. പിതാവും യേശു ക്രിസ്തുവും ഒന്നാണ്, ഒരാളാണ്, ഒരു ദൈവമാണ്.
പിതാവ് വേറെ, യേശു ക്രിസ്തു വേറെയല്ല. അതുകൊണ്ടാണ് യേശു ക്രിസ്തു തെളിവായി പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞ കാര്യം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. യേശു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന്. അങ്ങനെയെങ്കിൽ ദൈവവും യേശു ക്രിസ്തുവും ഒന്നാണെങ്കിൽ യേശു ക്രിസ്തുവിന് ദൈവമല്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരിയുന്ന ഈ മനുഷ്യർ എങ്ങനെയാണ് സ്വർഗത്തിൽ കയറിക്കൂടുക? ഏത് വഴിയിലൂടെയാണ് അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക? പറയുക. ഏത് വഴിയിലൂടെയാണ് ഈ മുസ്ലിം പണ്ഡിതരും അവരെ അനുഗമിക്കുന്ന അനുയായികളും ആരിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കും? ഏത് വഴിയിലൂടെ പ്രവേശിക്കും? ഏത് വാതിലിലൂടെ പ്രവേശിക്കും? എങ്ങനെ ഇവർ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കും? നിത്യജീവൻ പ്രാപിക്കുന്നത് എങ്ങനെ? യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 58-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു പറഞ്ഞു, അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട്. അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട് എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അബ്രഹാം പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ അബ്രഹാമിന് മുമ്പ് 2000 വർഷങ്ങൾക്ക് മുമ്പാണ് യേശു ക്രിസ്തു ജനിച്ച് ജീവിച്ച് മരിച്ചു പോയത്. ആ യേശു ക്രിസ്തു ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നതിന് മുമ്പ് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ അബ്രഹാം, ഇസ്രായേൽ ജനങ്ങളുടെ ചരിത്ര പൂർവിക പിതാവാണ് അബ്രഹാം. അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട് എന്ന് യേശു പറയുന്നു. യേശു ക്രിസ്തു ജനിച്ച് 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു ക്രിസ്തു ജനിച്ച് ജീവിച്ചു പോയി. അതിനു മുമ്പ് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ചു പോയ അബ്രഹാമിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു എന്ന് യേശു ക്രിസ്തു പറയുന്നു. എന്ന് വെച്ചാൽ സകലവും ഉണ്ടാകുന്നതിന് മുമ്പ്, സൃഷ്ടിക്കുന്നതിന് മുമ്പ് യേശു ക്രിസ്തു ഉണ്ടായിരുന്നു എന്നാണ് ആ വാക്കുകളുടെ അർത്ഥം. യേശു ക്രിസ്തു ഒരു മനുഷ്യനായിരുന്നു എന്ന് പറയുന്നവർ അതെങ്ങനെയാണ് അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് യേശു ക്രിസ്തു ഉണ്ടായിരിക്കുക? അബ്രഹാം ജനിച്ച് ജീവിച്ച് മരിച്ചു പോയത് യേശു ക്രിസ്തു ജനിച്ച് ജീവിച്ച് മരിച്ചു പോയതിന് മുൻപേ പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അബ്രഹാം ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ വ്യക്തിയാണ്. ആ മനുഷ്യൻ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നതിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു എന്ന് യേശു ക്രിസ്തു പറയുന്നുവെങ്കിൽ യേശു ക്രിസ്തു എങ്ങനെ മനുഷ്യനാവും? സകല സൃഷ്ടികളും ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ എല്ലാ സൃഷ്ടികൾക്കും മുൻപ് യേശു ഉണ്ടായിരുന്നു എന്നതാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു എങ്ങനെ മനുഷ്യനാകും? ദൈവമല്ലെന്ന് നിങ്ങൾ എങ്ങനെ പറയുന്നു? നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും ഇങ്ങനെ പറയുവാൻ പറ്റുമോ? പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ? അബ്രഹാം ജനിക്കുന്നതിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു എന്ന് യേശു ക്രിസ്തു പറയുന്നുവെങ്കിൽ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അങ്ങനെ പറയാൻ കഴിയുമോ? എന്ന് വെച്ചാൽ സകല സൃഷ്ടികൾക്ക് മുൻപേ ഞാൻ ഉണ്ടായിരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു എങ്ങനെ ഒരു മനുഷ്യനാവും? മനുഷ്യനെന്ന് എങ്ങനെ പറയാൻ കഴിയും? മറുപടി യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതെന്താണെന്ന് നോക്കൂ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു. ഈ ആദിയിൽ ഉണ്ടായിരുന്ന വചനം എന്ന് പറയുന്നതാണ് യേശു ക്രിസ്തു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. ആ യേശു ക്രിസ്തു ദൈവത്തോടു കൂടെയായിരുന്നു. തുടക്കത്തിലേ വചനമുണ്ടായിരുന്നു. ആ വചനമാണ് യേശു ക്രിസ്തു. ആ വചനം ദൈവത്തോടു കൂടെയായിരുന്നു.
യേശു ക്രിസ്തു ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. ആ യേശു ക്രിസ്തു ദൈവമായിരുന്നു എന്നാണ് ഈ വാക്കുകളുടെ അർത്ഥം. ഈ വാക്കുകളുടെ അർത്ഥം വചനമായിരുന്ന ആ വചനമായിരുന്ന ദൈവം, ആ ദൈവമാണ് യേശു ക്രിസ്തു. ആ വചനം ദൈവത്തോടു കൂടെയായിരുന്നു. യേശു ക്രിസ്തു ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. ആ യേശു ക്രിസ്തു എന്ന വചനം, ദൈവത്തോടു കൂടെയായിരുന്ന വചനം ദൈവമായിരുന്നു. ഇതിനു മേലെ നിങ്ങൾക്ക് എന്താണ് തെളിവ് വേണ്ട? യേശു ക്രിസ്തു ദൈവമായിരുന്നോ ഇല്ലയോ എന്നതിന് വേറെ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇവർ ദൈവമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിയുന്നുണ്ടല്ലോ. ഏതോ ഒരു ചില വാക്യങ്ങളെ വെച്ചുകൊണ്ട്, ബൈബിളിലെ വചനങ്ങളെ വെച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട്, ഇവർക്ക് അനുകൂലമായി വളച്ചൊടിച്ച് സംസാരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കുന്ന, വഴിതെറ്റിക്കുന്ന കിട്ടം പദ്ധതി സാത്താൻ ഇവരിലൂടെ നടപ്പാക്കി കൊണ്ടുവരികയാണ് എന്ന സത്യം സത്യക്രിസ്ത്യാനികളും വിശ്വാസികളും മനസ്സിലാക്കിയിരിക്കണം. മറുപടി യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു നോക്കുവിൻ. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. വചനം ജഡമായി തീർന്നു. ആ ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്ന വചനം, ദൈവമായിരുന്ന ആ വചനം, ദൈവമായിരുന്ന ആ യേശു ക്രിസ്തു, ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്ന ദൈവമായിരുന്ന ആ ദൈവമായിരുന്ന വചനം യേശു ക്രിസ്തു ജഡമായി, ശരീരമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി, കൃപയും സത്യവും നിറഞ്ഞവനായി. യേശു ക്രിസ്തു കള്ളനല്ല, സത്യമുള്ളവനാണ്. ദൈവം ഒരുത്തനെ സത്യമുള്ളവനുള്ളൂ. ഭൂമിയിലെ ഈ ലോകത്തിലെ ഒരേ ഒരുവനെ സത്യമുള്ളവനുള്ളൂ. അവൻ ദൈവമാണ്. അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി, കള്ളം നിറഞ്ഞവനായി എന്നല്ല പറഞ്ഞിരിക്കുന്നത്, സത്യം നിറഞ്ഞവനായി. സത്യം നിറഞ്ഞവൻ ഒരുവനേ ഉള്ളൂ, അവനാണ് ദൈവം. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും സത്യമില്ലാത്തവരാണ്, കള്ളന്മാരാണ്, വഞ്ചകന്മാരാണ്, ചതിയന്മാരാണ്. സത്യമുള്ളവൻ ഒരുവനേ ഉള്ളൂ, അവൻ ദൈവമാണ്. ഇവൻ സത്യം നിറഞ്ഞവനായി, സത്യം നിറഞ്ഞവനായി. ദൈവം മാത്രമാണ് സത്യം നിറഞ്ഞവനായി ഈ ലോകത്തിലുള്ളൂ. മറ്റുള്ള എല്ലാ മനുഷ്യരും, ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും വഞ്ചകരും, ചതിയരും, കള്ളന്മാരുമാണ്. സത്യമുള്ളവൻ ഒരുവനുമില്ല. ഈ ഭൂമിയിൽ സത്യമുള്ളവർ ഒരുവനുമില്ല. അത്ര പേരും കള്ളന്മാരും, വഞ്ചകന്മാരും, നുണയന്മാരുമാണ് എന്ന് വചനം പറയുന്നു. എല്ലാ മനുഷ്യരിലും സാത്താൻ പ്രവർത്തിക്കുന്നതുകൊണ്ട് എല്ലാ മനുഷ്യരിലും നുണയും വഞ്ചനയും ചതിയും മാത്രമേ ഉള്ളൂ. വായ തുറന്നാൽ മുഴുവൻ നുണയെ പറയുകയുള്ളൂ, സത്യം ഒരുവനും പറയുകയില്ല. സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വസിച്ചു. മനുഷ്യരുടെ ഇടയിൽ സത്യം നിറഞ്ഞവനായി യേശു ക്രിസ്തു ജഡമായി ശരീരമെടുത്തുകൊണ്ട്, ദൈവമായിരുന്ന യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യ ശരീരം എടുത്ത് നമ്മുടെ ഇടയിൽ വസിച്ചു. സത്യം നിറഞ്ഞവനായി മനുഷ്യനായി അവതരിച്ചു. മനുഷ്യന്റെ ശരീരമെടുത്തുകൊണ്ട് സത്യദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ് യേശു ക്രിസ്തു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. പിതാവായ ദൈവത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഏകജാതനായവൻ്റെ തേജസ്സായി ഞങ്ങൾ ശിഷ്യന്മാർ അവനെ ദൈവത്തിൽ നിന്ന് ഇറങ്ങി വന്ന സത്യദൈവമായി കണ്ടു, ഏകജാതനായി കണ്ടു. അവൻ ദൈവത്തോടു കൂടെ ആയിരുന്ന ദൈവമായിരുന്നു. അവർ രണ്ടുപേരും ഒന്നാണ്. പിതാവും മകനും ഒന്നാണ്. പിതാവിൽ നിന്ന് ഇറങ്ങി വന്ന
യേശു ക്രിസ്തു ദൈവമായിരുന്നു. ആദിയിലെ ദൈവത്തോടുകൂടെ ആയിരുന്നവൻ തന്നെയാണ് യേശു ക്രിസ്തു. അവനാണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്, മനുഷ്യ ശരീരം എടുത്തുകൊണ്ട് ജഡമായിക്കൊണ്ട്. അവനെ എങ്ങനെ നിങ്ങൾ ദൈവമല്ലെന്ന് പറയുന്നു? യേശു ക്രിസ്തുവിനെ നിങ്ങൾ ദൈവമല്ലെന്ന് എങ്ങനെയാണ് പറയുന്നത്? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 9-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വാക്യം എന്തു പറയുന്നു എന്ന് നോക്കാം. എന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ഏശയ്യാ പ്രവാചകന് ഉണ്ടായ വെളിപ്പാട് ഇവിടെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ കുറിച്ച്. യേശു ക്രിസ്തു ജനിക്കുന്നതിന് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ പ്രവാചകനാണ് ഏശയ്യ. ഏശയ്യ മൂലം ദൈവം വെളിപ്പെടുത്തി യേശു ക്രിസ്തു ഭൂമിയിൽ ജനിക്കുവാൻ പോകുന്നു എന്ന്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം. യേശു ക്രിസ്തുവെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ശക്തനായ ദൈവം. യേശു ക്രിസ്തു ജനിക്കുന്നതിന് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ ഏശയ്യ എന്ന പ്രവാചകനുണ്ടായ വെളിപാട് ബൈബിളിൽ എഴുതി വച്ചിരിക്കുകയാണ്. ശക്തനായ ദൈവം യേശു ക്രിസ്തു. നിങ്ങളെങ്ങനെ യേശു ക്രിസ്തുവിനെ ദൈവമല്ലെന്ന് പറയുന്നു? നിങ്ങൾ ആരാണ്? നിങ്ങളെന്താ പ്രവാചകനാണോ? നിങ്ങളെന്താ ദൈവമാണോ? അവന്റെ ചുമലിലായിരിക്കും സകല ആധിപത്യവും. നിങ്ങൾക്ക് സ്വർഗവും നരകവും തരുവാനുള്ള അധികാരം യേശു ക്രിസ്തുവിന്റെ ചുമലിലാണ്. അവൻ തീരുമാനിച്ചാലാണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടുകയുള്ളൂ. നരകവും സ്വർഗവും തീരുമാനിക്കുന്നത് ദൈവമാണ്, യേശു ക്രിസ്തുവാണ്. എല്ലാ അധികാരവും അവന്റെ ചുമലിൽ ഏൽപ്പിച്ചിരിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നിങ്ങൾ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നിങ്ങൾ എന്ത് കണ്ടാണ് യേശു ക്രിസ്തു ദൈവമല്ലെന്ന് പറയുന്നത്? വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്. യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. നിത്യനായ പിതാവ്, ശക്തനായ ദൈവം എന്നൊക്കെ. സമാധാനത്തിന്റെ രാജാവ് യേശു ക്രിസ്തു, സമാധാനദായകൻ യേശു ക്രിസ്തു എന്ന് അവൻ വിളിക്കപ്പെടും. ദൈവം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യേശു ക്രിസ്തു ആദിയിലെ ദൈവത്തോടു കൂടെ ഇരുന്ന ആളാണ്. ദൈവമായിരുന്നു, വചനമായി ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ആ ദൈവമായിരുന്ന യേശു ക്രിസ്തുവാണ് ഭൂമിയിലേക്ക് മനുഷ്യ ശരീരം എടുത്ത് ഇറങ്ങി വന്നത്. ആ ദൈവത്തെ നിങ്ങൾ ദൈവമല്ലെന്ന് എങ്ങനെ പറയുന്നു? സത്യക്രിസ്ത്യാനികളെയും വിശ്വാസികളെയും വഞ്ചിക്കുവാനും ചതിക്കുവാനും വഴിതെറ്റിക്കുവാനും വേണ്ടിയാണ് നിങ്ങൾ ഭൂമിയിൽ തിരിയുന്നത്, പിശാച് നിങ്ങളെ ഉപയോഗിക്കുന്നത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് കയറിക്കൂടുക? നിങ്ങളുടെ മാർഗം ഏതാണ്? ഏത് മാർഗത്തിലൂടെയാണ് നിങ്ങൾ സ്വർഗത്തിൽ കയറിക്കൂടുക? ആരാണ് നിങ്ങളെ സ്വർഗത്തിൽ കയറ്റുന്നത്? യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 20-ാം അധ്യായത്തിൽ 28-29 വാക്യങ്ങൾ നോക്കുക. തോമസ് അവനോട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞു. തോമസ് യേശു ക്രിസ്തുവിനോട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമസ് യേശു ക്രിസ്തുവിനെ നോക്കി വിളിച്ചു. യേശു ക്രിസ്തു മരിച്ച് 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റ ശേഷം പല ശിഷ്യന്മാർക്കും വിശ്വാസികൾക്കും പ്രത്യക്ഷനായി. അത് ശിഷ്യന്മാരോട് പോയി പറഞ്ഞു അവർ. എന്നാൽ തോമസ് അത് വിശ്വസിച്ചില്ല. ഞാൻ കണ്ട് അവൻ്റെ മാർബിലുള്ള, നെഞ്ചിലുള്ള, വിലാവിലുള്ള ആണിപ്പഴുതുകളിൽ
കൈവിരലിട്ട് തൊട്ടാൽ അല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് തോമസ് പറഞ്ഞു. മറുപടി അവരൊക്കെ കൂടിയിരുന്ന സമയത്ത് യേശുക്രിസ്തു ഒരു വീട്ടിൽ അവർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടെ യേശുക്രിസ്തു പ്രത്യക്ഷനായിക്കൊണ്ട് പറഞ്ഞു, തോമസിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, തോമസേ, നീ ഇങ്ങോട്ട് വാ, നിന്റെ വിരലുകളെ കൊണ്ടുവന്ന് എൻ്റെ വിലാവിലെ ആണിപ്പഴുതുകളിലിട്ട് തൊട്ട് വിശ്വസിക്കുക എന്ന് കാണിച്ചുകൊണ്ട് യേശുക്രിസ്തു തൻ്റെ വിലാവ് കാണിച്ചു കൊടുത്തു. ഉടനെ യേശുക്രിസ്തുവിനെ കണ്ട് ഈ കാര്യം യേശുക്രിസ്തു അവനോട് പറഞ്ഞത് കേട്ടപ്പോൾ അവൻ പരിഭ്രാന്തനായി അവിടെ യേശുവിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് അവൻ അവിടെ യേശുവിൻ്റെ കാലിൽ വീണു. യേശുക്രിസ്തു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് യേശു പറഞ്ഞു. യേശുവിനെ കണ്ടതുകൊണ്ടാണ് തോമയാർ, യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ തോമസ് യേശുവിനെ കണ്ടതുകൊണ്ട് മാത്രമാണ് വിശ്വസിച്ചത്. അപ്പോൾ യേശു അവനെ നോക്കി പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് യേശുക്രിസ്തു തോമസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ നോക്കി എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ എന്ന് വിളിച്ചിരിക്കുന്നു. മനുഷ്യനായിരുന്നുവെങ്കിൽ മരിച്ച മനുഷ്യൻ എങ്ങനെ 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റു? ഉയർത്തെഴുന്നേറ്റ യേശു 40 ദിവസം ഭൂമിയിൽ ജീവിച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് കാണിച്ചു കൊടുത്തു, താൻ ഉയർത്തെഴുന്നേറ്റുവെന്നും ജീവിക്കുന്നുവെന്നും ജീവിക്കുന്ന ദൈവമാണെന്നും മരിച്ചിട്ടില്ലെന്നും മനുഷ്യർക്ക്, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് തെളിയിച്ചു. താൻ മനുഷ്യനല്ലെന്നും ദൈവമാണെന്നും തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ തെളിയിച്ചുവെങ്കിൽ നിങ്ങളെങ്ങനെ യേശുക്രിസ്തു ദൈവമല്ലെന്ന് പറഞ്ഞു തിരിയുന്നു? നിങ്ങളുടെ ആരെങ്കിലും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ടോ? ഉയർത്തെഴുന്നേറ്റ് വന്ന് ഞാനാണ് ദൈവമെന്ന് പറഞ്ഞിട്ടുണ്ടോ? തെളിയിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഞാനാണ് ദൈവമെന്ന് പറഞ്ഞ് നിരൂപിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? മറുപടി യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, സകലവും അവൻ മുഖാന്തരം ഉണ്ടായി, ഉണ്ടായതൊന്നും അവനെ കൂടാതെ ഉണ്ടായതല്ല. ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട സകലവും യേശുക്രിസ്തുവിലൂടെയാണ് ഉണ്ടായത്, അവനിലൂടെയല്ലാതെ ഒന്നും ഉണ്ടായതല്ല. ഒന്നും ലോകത്തിൽ ഉണ്ടായതല്ല. യേശുക്രിസ്തുവിലൂടെയാണ് സകലവും ഉണ്ടായത്, അവനിലൂടെയല്ലാതെ ഒന്നും ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവമല്ലാതെ എങ്ങനെയാണ് സകലവും യേശുക്രിസ്തുവിലൂടെ സൃഷ്ടിക്കപ്പെടുക? നിങ്ങൾ ദൈവമല്ലെന്ന് പറയുന്നല്ലോ. എങ്കിൽ യേശുക്രിസ്തുവിലൂടെ സകലവും അവൻ മുഖാന്തരമുണ്ടായി, ഉണ്ടായതൊന്നും അവനെ കൂടാതെ ഉണ്ടായതല്ല എന്ന വചനം എങ്ങനെ എഴുതിയിരിക്കുന്നു? എങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? നിങ്ങളെങ്ങനെ യേശു ദൈവമല്ലെന്ന് പറയുന്നു? യേശു നിങ്ങൾക്ക് ദൈവമല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സ്വർഗത്തിൽ കയറിക്കൊള്ളുക? ഏതാണ് നിങ്ങളുടെ വഴി? ഏതാണ് നിങ്ങളുടെ വാതിൽ? ഏതാണ് നിങ്ങളുടെ സത്യം? യേശു പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. യേശു പറഞ്ഞു, ഞാനാകുന്നു വാതിലെന്ന്. സ്വർഗത്തിലേക്കുള്ള വാതിൽ ഞാനാകുന്നു, സ്വർഗത്തിലേക്കുള്ള വഴി ഞാനാകുന്നു, ഞാനാകുന്നു ഈ ലോകത്തിൻ്റെ സത്യം. ഞാനല്ലാതെ ഈ ലോകത്തിൽ ഒരു സത്യവുമില്ല. ഈ ലോകത്തിൽ കാണുന്ന ദൈവങ്ങളൊന്നും സത്യമല്ല, എല്ലാം കള്ളങ്ങളാണ്. എല്ലാ പണ്ഡിതന്മാരും മതങ്ങളും ദൈവങ്ങളും കള്ളമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളുടെ അർത്ഥം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ബൈബിളിൽ ഇരുന്ന് നന്നായി പഠിച്ച് മനസ്സിലാക്കുക എന്താണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്ന്. എന്നിട്ട് വന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കയറിയിരുന്ന് തമ്പട്ടയടിക്കുക. സത്യമറിയാതെ തമ്പട്ടയടിക്കാതെ, കണ്ടൂറടിക്കാതെ
ചണ്ടമേളം കൊട്ടാതെ. മറുപടിയും യോഹന്നാന്റെ സുവിശേഷത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ഫിലിപ്പോസിനോട് പറഞ്ഞു, ഞാൻ ഇത്രകാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് നീ പറയുന്നത് എങ്ങനെ? ഫിലിപ്പോസ് എന്ന ശിഷ്യൻ യേശുവിനോട് പറഞ്ഞു, സംസാരിച്ചു കൊണ്ടിരിക്കെ ഞങ്ങൾക്ക് നിന്റെ പിതാവിനെ കാണിച്ചു തരിക എന്ന്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു. യേശു ക്രിസ്തുവും പിതാവും ഒന്നാണ്. യേശു ക്രിസ്തു പിതാവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ ചെയ്തിരിക്കുന്നു. ദൈവം ചെയ്യേണ്ട അത്ഭുതങ്ങൾ യേശു ക്രിസ്തു ചെയ്തിരിക്കുന്നതുകൊണ്ട് എന്നെ കണ്ടവൻ, എൻ്റെ പ്രവൃത്തികളെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് യേശു ക്രിസ്തു ഫിലിപ്പോസിനോട് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഇത്ര നാൾ നീ എന്നോട് കൂടെ ജീവിച്ചു, ഞാൻ ചെയ്ത കാര്യങ്ങളെ കണ്ടു, ഞാൻ മനുഷ്യനല്ലേ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി, പിന്നെ എങ്ങനെ നിങ്ങൾ എന്നോട് പിതാവിനെ കാണിച്ചു തരിക എന്ന് ചോദിക്കുന്നു എന്ന് യേശു ഫിലിപ്പോസിനോട് ചോദിച്ചു. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാണ് എന്ന് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. ആയതുകൊണ്ട് യേശു ക്രിസ്തുവും പിതാവും ഒന്നാണ്. യേശു ക്രിസ്തു തന്നെയാണ് ആ ദൈവം. രണ്ടുപേരും ഒന്നാണ്, രണ്ടും വേറെ വേറെ ആളുകളല്ല. പിതാവിനോടുകൂടി തന്നെയാണ് യേശു ക്രിസ്തു ഉണ്ടായിരുന്നു. ആദിയിൽ വചനം ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ആ ദൈവമായിരുന്ന വചനമാണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ശരീരമെടുത്തുകൊണ്ട് യേശു ക്രിസ്തുവായി. ആ യേശു ക്രിസ്തുവിലൂടെയാണ്, ദൈവമായിരുന്ന യേശു ക്രിസ്തുവിലൂടെയാണ് ഈ ഭൂമിയിലെ സകലമും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഭൂമിയിലെ സകലമും സൃഷ്ടിക്കപ്പെട്ടത് യേശു ക്രിസ്തുവിലൂടെയല്ലാமல் വേറെ ഒന്നും ഈ ലോകത്തിൽ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഈ വാക്കുകൾ ഇവിടെ തെളിയിക്കുന്നത്. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് യേശു ക്രിസ്തു ദൈവമല്ലെന്ന് പറഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളിൽ തിരിയുന്നത്? സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്. One of the mightiest messengers of Allah subhanahu wa ta'ala. So brother, are you convinced that Jesus is not God? I did not say Jesus is God. I said what is his position according to Islam. I never said that you said Jesus was God. I am asking a question. Are you convinced that Jesus is not God? Yes, I am convinced of that, but I want to clarify his position in Islam. Brother, before I answer, did I tell you he believed that he was one of the mightiest messengers of God? No Muslim is a Muslim if he does not believe in Jesus Christ, peace be upon him. A Muslim cannot be a Muslim if he doesn't believe in Jesus Christ, peace be upon him. We believe that he was one of the mightiest messengers of God, but he was not God. So do you believe Jesus Christ, peace be upon him, is not God? Yes. Do you believe Prophet Muhammad sallallahu alaihi wasallam is the messenger of God? I believe that Jesus Christ being a prophet was more than a prophet. That doesn't make him God, but his position is unknown. What is his exact position? He is more than a prophet, but not God. But what is his position? He is a prophet of God, he is a messenger. But he doesn't qualify to be a prophet because he has done like unnatural birth, unnatural death, and again day of judgment coming. Brother, did you hear my answer? If you claim that he is somewhere more than a prophet because he was unnatural born, he was born without a father, then Adam, peace be upon him, becomes a bigger than Jesus, peace be upon him. Adam had a death, natural death. But Adam, there was no misconception among the followers of Adam, peace be upon him, that he claimed divinity. There is a misconception among the followers of Christians that they claim that he was God. That's the reason Allah kept him alive. And Jesus Christ, peace be upon him, said, it's mentioned in the Gospel of John, chapter number 16, verse number 12 to 14, I have many things to say unto you, but ye cannot bear them now. For he, when the Spirit of truth shall come, he shall guide you unto all truth. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം അഥവാ യേശു ക്രിസ്തു, അദ്ദേഹത്തെ കുറിച്ച് കാണാം, റസൂലനില ബനി ഇസ്രായേൽ. അദ്ദേഹം ഇസ്രായേൽ മക്കളിലേക്ക് നിയുക്തനായ മഹാനായ പ്രവാചകനാണ്. ഈസാ നബി അലൈഹി സ്വലാം വന്ന് ആദ്യമായി ഒരു ഇലാഹിനെ, ഒരു ആരാധ്യനെ, ഒരു ദൈവത്തിനെ അവിടെ പരിചയപ്പെടുത്തുകയല്ല.
അല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് സകല പ്രവാചകന്മാരും പഠിപ്പിച്ച ആ ഒരു നാട്ടിലേക്ക്, ആ ഒരു വിദ്യാലയത്തിലേക്ക് തന്നെയാണ് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാം പ്രബോധനം ചെയ്യുന്നത്. അത് ആദ്യമായി ഈസാ നബി അലൈഹി ഇസ്ലാം എന്താണ് പ്രബോധനം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആ നാടിന്റെ, ആ ആളുകളുടെ വിശ്വാസം എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഈസാ നബി സാധ്യമല്ല. യേശുക്രിസ്തു പറഞ്ഞിട്ടാ പറയുന്നത്, ഞാനും പിതാവും ഒന്നാണ്, ഞങ്ങൾ ഒന്നാണ്, നമ്മൾ ഒന്നാണെന്ന് നമ്മൾ പറയാറില്ലേ? ആദർശത്തിൽ ഒരു പ്രത്യേക പർപ്പസിന്റെ കാര്യത്തിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയും ഞങ്ങൾ ഒന്നാണ്. ഇതേപോലെ മാത്രമേ യേശു ഒന്നാണ് എന്നത് പറഞ്ഞതുകൊണ്ട് വിവക്ഷിച്ചിട്ടുള്ളൂ എന്നാണ് 17:21 മനസ്സിലാകുന്നത്. മാത്രമല്ല ക്രിസ്തു യേശു പല തവണ രണ്ട് തന്നെയായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ സഹോദരിയുടെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിലെ 18-ാമത്തെ വചനത്തിൽ പിതാവിന്റെ മടിയിലിരിക്കുന്നവനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിതാവിന്റെ മടിയിലിരിക്കുന്നവനായ പുത്രൻ, മടിയിലിരിക്കുക എന്നുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗമാണ് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. അല്ല ദൈവം ഇങ്ങനെ ഒരു കസാരയിൽ ഇരിക്കുകയും യേശുക്രിസ്തു ദൈവത്തിന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്നുള്ള ലക്ഷ്യത്തിലല്ല. മറിച്ച് ദൈവത്തിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ആരാ? യേശുവാണ്. യേശുവാണ് ദൈവത്തെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് ഈ വചനം പറയുന്നത്. ഈ പുത്രൻ എന്നുള്ള പദപ്രയോഗമാണെങ്കിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പുറപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ 22-ാം വചനത്തിൽ ഇസ്രായേൽ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ എന്നുണ്ട്. സങ്കീർത്തന പുസ്തകം 2-ാം അധ്യായത്തിലെ 7-ാമത്തെ വചനത്തിൽ നമുക്ക് ദാവീദ് ദൈവത്തിന്റെ പുത്രനാണ് എന്ന് വായിക്കാൻ സാധിക്കും. ശാമുവേലിന്റെ 2-ാം പുസ്തകം 7-ാം അധ്യായത്തിലെ 14-ാമത്തെ വചനത്തിൽ സോളമൻ ദൈവപുത്രനാണ് എന്ന് നമ്മൾ വായിക്കുന്നു. യിരെമ്യാവിന്റെ പുസ്തകം, യെരമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ എഫ്രയീം ദൈവത്തിന്റെ പുത്രൻ എന്ന് നമ്മൾ വായിക്കുന്നു. ആവർത്തന പുസ്തകം 14-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ മനുഷ്യരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ് എന്ന് നമ്മൾ വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 38-ാമത്തെ വചനത്തിൽ ആദാം ദൈവത്തിന്റെ പുത്രനാണ് എന്ന് നമ്മൾ വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാമത്തെ വചനത്തിൽ സമാധാനം ഉണ്ടാക്കുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ് എന്ന് നമ്മൾ വായിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവൻ. ആ അർത്ഥത്തിൽ യേശുക്രിസ്തു ദൈവപുത്രനാണ്. മാത്രവുമല്ല, യേശു സ്വയം ദൈവപുത്രൻ എന്ന് അവകാശപ്പെടുന്നത് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുന്നേയില്ല. ബൈബിളിൽ പുതിയ നിയമത്തിൽ ദൈവപുത്രൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട് യേശുവിനെ പറ്റി. അത് ശിഷ്യന്മാർ പ്രയോഗിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവർ പ്രയോഗിച്ചിട്ടുണ്ടെല്ലാം 41 തവണ. അതിലൊരു തവണ യഹൂദന്മാരുടെ ഒരു ചോദ്യത്തിന് മറുപടിയായി ഒന്ന് തന്നെ എന്നുള്ള വചനം. ഇവിടെ യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് ഞാനും പിതാവും ഒന്നു തന്നെ എന്ന്. യേശുക്രിസ്തു പഠിപ്പിക്കുന്നതായി യോഹന്നാന്റെ സുവിശേഷം വരച്ചു കാണിച്ചു തരുന്നത് ഞാനും പിതാവും ഒന്നു തന്നെ എന്ന്. എന്നാൽ യേശുക്രിസ്തു യേശുവിനെയും പിതാവിനെയും രണ്ടാക്കി കയറി പോകുന്നു. യേശുക്രിസ്തു തന്നെ പറയുന്നു 8-ാം അധ്യായത്തിലെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിലെ 17-18 വചനങ്ങളിൽ എന്താ യേശു പറയുന്നത്? 2 പേർ സാക്ഷികളാണ് കഴിഞ്ഞാൽ സാക്ഷ്യത്തിന് 2 പേർ അർഹരാണ് എന്ന്, 2 പേർ സാക്ഷികളായാൽ ഒരു കാര്യം സത്യമാണ് എന്ന് നിങ്ങളുടെ പടയാളികൾ കൊല്ലാൻ വരുമ്പോ യേശുക്രിസ്തു കർത്താവേ കർത്താവേ നീ എന്നെ കൈവടിഞ്ഞതെന്തേ? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് ഉയർത്തിയാലും എങ്കിലും എന്റെ ഇഷ്ടമല്ല നടക്കുന്നത്, അവിടെ ഇഷ്ടമാണ്. കർത്താവേ കർത്താവേ നീ എന്നെ കൈവടിഞ്ഞതെന്തേ? ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നത് യേശുക്രിസ്തു ശത്രു വന്നവർ രക്ഷപ്പെടാൻ വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ബൈബിളിൽ. എന്നിട്ട് ക്രിസ്ത്യാനികൾ പറയുന്നത് ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ ആളുകളാണ്, യേശുക്രിസ്തുവിനനുസരിച്ചാൽ രക്ഷപ്പെടുള്ളൂ. ഞാൻ അതിൽ ചോദിച്ച ചോദ്യമായിരുന്നു, യേശുക്രിസ്തുവിനെ കൊല്ലാൻ വരുമ്പോ യേശുക്രിസ്തു പടച്ചവനോട് രക്ഷപ്പെടുത്താൻ പ്രാർത്ഥിക്കുമ്പോ ഒരാൾ നമ്മളെ കൊല്ലാൻ വരുമ്പോ യേശുക്രിസ്തുവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അവൻ യേശുക്രിസ്തുവിന്റെ വഴിയിലാണോ, അല്ല ദൈവത്തിന്റെ വഴിയിലാണോ, അല്ല സാവൂടിന്റെ വഴിയിലാണോ എന്ന് ഞാൻ ചോദിച്ചത്.
ബുദ്ധിയുള്ളവർക്കൊക്കെ അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവും യേശുക്രിസ്തു പഠിച്ചവനോട് പ്രാർത്ഥിച്ച് കാണിച്ചില്ല.